ശേഖർ കുര്യാക്കോസ് ചേരുന്നുണ്ട്, ദുരന്ത നിവാരണ വിദഗ്ധൻ. ശ്രീ ശേഖർ കുര്യാക്കോസ്, ഇതിപ്പോൾ ഇതിൻ്റെ ഒരു 72 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ തന്നെ നടത്തണമായിരുന്നു ഈ ഒരു തരത്തിലുള്ള ഒരു ദുരന്ത നിവാരണം അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം എന്നാണ് തോന്നുന്നത്. താങ്കൾക്ക് ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ നടത്താനിരിക്കുന്നുണ്ട്? ഇപ്പോൾ ഉള്ള ഈ മണ്ണ് നീക്കൽ നടത്തുന്നു, പുഴയിൽ പരിശോധന നടത്തിയിരിക്കുന്നു, പക്ഷേ ഇതൊക്കെ വൈകിയ വേളയിൽ മാത്രമാണ് നടത്തിയിരിക്കുന്നത്. ഇനിയും എന്തെങ്കിലും തരത്തിലുള്ള സാധ്യതകൾ അവശേഷിക്കുന്നുണ്ടോ? നമ്മൾക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ഹ്യൂമൻ എൻഡ്യൂറൻസ് ആണ് പരിഹാരം. മനുഷ്യൻ്റെ പരിശ്രമം, അത് ക്ഷമയോടുകൂടി, ക്ഷമ നഷ്ടപ്പെടാതെ ഇത് ഈ മിഷൻ തീർക്കുന്നതിന് വേണ്ടി വരെ അവിടുത്തെ രക്ഷാപ്രവർത്തകർക്ക് ആ പ്രവർത്തനം നടത്താൻ പറ്റണം. ആ പ്രവൃത്തിയാണ് നമ്മൾക്ക് ആവശ്യം അവിടെ. ഇവിടെ ഇത് മുന്നേ തുടങ്ങാമായിരുന്നു എന്ന ചോദ്യം, അവിടുത്തെ 16-ാം തീയതി ഉണ്ടായ സാഹചര്യം എന്താണ് എന്നോ, അവിടെ ഏത് തരത്തിലാണ് അവിടുത്തെ ഭരണകൂടം പ്രതികരിച്ചിട്ടുള്ളതോ എന്നോ നമ്മൾക്ക് നേരിട്ട് അറിവില്ല. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരു സമയത്ത് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഈ കാര്യത്തിൽ നമ്മൾക്ക് ആ സർക്കാരിൻ്റെയും ആ ശ്രമത്തിൻ്റെയും കൂടെ നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്ത് സഹായിക്കാം. അതിനുശേഷം ഒരു ഡീബ്രീഫിംഗ് നടക്കുന്ന ഘട്ടമുണ്ടാകും. ആ ഘട്ടത്തിൽ അവിടുത്തെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ഇതെന്തുകൊണ്ട് താമസിച്ചെന്നോ അല്ലെങ്കിൽ ഇതിനും നേരത്തെ എന്തു ചെയ്യാമായിരുന്നെന്നോ ഉള്ളതൊക്കെ പരിശോധിക്കുന്നുണ്ടാകും. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള ചോദ്യം കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ചോദിച്ചിരുന്നു, അതിൽ താങ്കളുടെ അഭിപ്രായം കൂടി കേൾക്കാൻ. ആരും അതിന് തയ്യാറാവില്ല. നമ്മൾ ഈ വിഷയത്തിൽ കർണാടകത്തിലെ സർക്കാരുമായി സംസാരിച്ച സമയത്ത് തന്നെ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ അവിടുത്തെ NIT സൂറത്കലുമായി ചേർന്ന് ഉപയോഗപ്പെടുത്തുന്നതിന് ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ആ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറിന് മെറ്റൽ ബോഡി ഡിറ്റക്റ്റ് ചെയ്യാൻ, അത് നമ്മളുടെ ഈർപ്പമുള്ള മണ്ണിലാണെങ്കിൽ പോലും ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്രക്ക് മണ്ണിന് മണ്ണിനുള്ളിലാണെങ്കിൽ അത് കണ്ടെത്താനുള്ള സാധ്യത വർദ്ധിക്കും. ഈ വിഷയം അവിടുത്തെ ദുരന്ത നിവാരണ വിദഗ്ധനെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹവും അത് കേട്ടിട്ട് അവിടുത്തെ സൂറത്കലിലെ NIT മറ്റുമായി സംസാരിക്കാം എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു സാധ്യത അതാണ്, അത് ആധുനികമായ മറ്റൊരു സാധ്യത. പക്ഷേ നിരന്തരമായി നിലനിൽക്കേണ്ടുന്നത് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. ഈ സ്ഥലം സന്ദർശിച്ചിട്ട് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, ഇത് ഒരു കാരണവശാലും രണ്ട് വശത്തു നിന്നും മണ്ണ് മാറ്റാൻ ശ്രമിക്കരുത്. ഒരു സൈഡിൽ നിന്ന് റോഡ് ക്ലിയർ ചെയ്തെടുത്തിട്ട് ആ റോഡിൽ നിന്ന് മലയുടെ സൈഡിലേക്ക് തിരച്ചിലിന് വേണ്ടി മണ്ണ് കുറേശ്ശെ മാറ്റുന്നതിനെക്കുറിച്ച് ശ്രമിക്കുക. ഒരു കാരണവശാലും മലയുടെ ചോട്ടിലെ മണ്ണ് മാറ്റാൻ ശ്രമിക്കരുത്, കൂടുതൽ മല ഇടിഞ്ഞു വരും എന്ന നിർദ്ദേശവും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൂടി പരിഗണിച്ചിട്ടാണ് അവർ ഇപ്പോൾ അനുവർത്തിച്ച് വരുന്ന സ്ട്രാറ്റജി അനുവർത്തിച്ചിരിക്കുന്നത്.